this is so important. About me, it's wonderful. ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഗന്ധിനിയല്ലേ. എല്ലാവർക്കും മിയാസ് ഫുഡ് ബുക്കിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഒരു വെറൈറ്റി കട്ട്ലേറ്റാണ്. അപ്പോൾ ഒരുവിധം എല്ലാ അമ്മമാരുടെയും ഒരു കംപ്ലൈൻ്റാണ് കുട്ടികൾ ഇലക്കറികൾ കഴിക്കുന്നില്ല എന്ന്. അപ്പോൾ ഇതുപോലൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾ എന്തായാലും കഴിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ അടിപൊളി കട്ട്ലേറ്റ് ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന ഒരു ടൈമിൽ ഇതിലേക്കൊരു മീഡിയം സൈസുള്ള ഒരു സവോള നന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് ചെറുതായി ഒന്ന് വാടി വരണം. അപ്പോൾ ആദ്യം തന്നെ കയ്യിലോണ്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ സവോളയ്ക്ക് കണ്ടില്ലേ ചെറുതായി ഒന്ന് വാടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ലെവൽ മതി. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് 1 കപ്പ് ചീരയാണ് എടുത്തിട്ടുള്ളത്. അത് വലിയ തണ്ടുകളൊക്കെ നീക്കം ചെയ്തിട്ട് ചെറുതാക്കി കട്ട് ചെയ്ത് കഴുകി സ്റ്റെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള ചീരയാണ്. ആ ചീര 1 കപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു കയ്യിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചീരയായി കാരണം 2 മിനിറ്റ് ആകുമ്പോഴേക്കും ഇതേപോലെ നന്നായിട്ട് തന്നെ വാടി കിട്ടും. ഒരു പകുതി മുക്കാലും വാടി വരും. ഈ ഒരു ടൈമിൽ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടിയാണ് ഞാനൊരു 1/2 ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. അത് പൊടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന് പകരമായിട്ട് പച്ചമുളക് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് വേണമെങ്കിൽ ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതേപോലെ തന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഗരം മസാല ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ചീരക്കറിക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതെന്തായാലും മിസ് ചെയ്യാണ്ട് തന്നെ ചേർത്ത് കൊടുക്കണം. അതേപോലെ തന്നെ 1/4 ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് ഞാൻ ഇതിൽ വീഡിയോ എടുക്കുന്നതിൽ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇലക്കറികളാവുമ്പോൾ നമ്മൾ മഞ്ഞളൊക്കെ ചേർക്കുന്നത് നല്ലതാട്ടോ. അതുപോലെ അതും കൂടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് കയ്യിൽ വെച്ച് ഇളക്കി കൊടുത്തിട്ട് 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും കണ്ടില്ലേ നമ്മുടെ ഒരു വിധം ആയിട്ടുണ്ട് ചീര. അപ്പോൾ ഈ ഒരു ടൈമിൽ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ചൂടാറി വരട്ടെ. ഈ ഒരു ടൈമിൽ നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാം. അപ്പോൾ ഓൾറെഡി റസ്കിൻ്റെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ബ്രെഡ് ക്രംസ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്രെഡ് ഒരു 4 സ്ലൈസ് എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ഞാനിവിടെ നന്നായിട്ട് തന്നെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാനിലിട്ട് ഒന്ന് ചെറുതായി ഒന്ന് ചൂടാക്കിയെടുക്കാം. വെച്ചിട്ടുണ്ട് അതിൻ്റെ മുകളിലേക്കാണ് ബ്രെഡ് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു കയ്യിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഇപ്പോൾ ഇന്ന് തന്നെ ഉണ്ടാക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ചൂടാക്കിയില്ലെങ്കിലും ഡയറക്റ്റ് ആയിട്ട് തന്നെ മുക്കിയെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ എക്സ്ട്രാ ഉള്ളത് നമുക്ക് എടുത്തു വെക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെറുതായി ഒന്ന് ചൂടാക്കിയിട്ട് ഒരു കണ്ടെയ്നറിൽ എടുത്തു വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നാളെ നമുക്ക് ഇത് എടുത്തു വെക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ഈ ബ്രെഡിൻ്റെയൊക്കെ സോഫ്റ്റ്നെസ് പോയി ചെറിയൊരു ഹാർഡായിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു മീഡിയം സൈസുള്ള 2 പൊട്ടറ്റ ഒന്ന് പുഴുങ്ങിയെടുക്കാൻ പോവുകയാണ്. കുക്കറിലൊരു 2-3 വിസിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടറ്റ ഒന്ന് വെന്ത് കിട്ടും. ഒരു ഫോർക്ക് യൂസ് ചെയ്തിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓൾറെഡി കുക്കറിൽ വേവിച്ചെടുത്തതാണ്. അതിന് ശേഷം ഒന്ന് ഫോർക്ക് യൂസ് ചെയ്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചീര ഇവിടെ വാട്ടിയെടുത്തത് നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൊട്ടറ്റ വേവിച്ചെടുത്തത് ഒരു പിടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയിട്ടില്ലേ അതൊരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 1 കപ്പ് ചീരയിലേക്ക് 1 ഉരുളക്കിഴങ്ങ് മതി കുഞ്ഞ് സൈസാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു സൈഡിലേക്ക് നീക്കി വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ 1 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പ�ൂൺ ഗരം മസാലയും 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കുന്നത്. പിന്നെ അപ്പുറത്ത് ബ്രെഡ് ക്രംസും വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് 1 പോർഷൻ എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ബോൾ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കൈ 2 കൈ വെച്ചിട്ടൊന്ന് പരത്തി കൊടുത്തിട്ട് ഏത് ഷേപ്പിലാണോ വേണ്ടെങ്കിൽ ആ ഒരു ഷേപ്പിലേക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കറക്റ്റായിട്ട് ആക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആദ്യം തന്നെ നമുക്കതൊന്ന് കോഴിമുട്ടയിൽ ഒന്ന് മുക്കി കൊടുക്കാം. അതിനുശേഷം ബ്രെഡ് ക്രംസിലേക്ക് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ വീണ്ടും കോഴിമുട്ടയിൽ മുക്കി കൊടുക്കാം. വീണ്ടും ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് ഒന്നും കൂടി അതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കൈ വെച്ചിട്ട് ഏത് ഷേപ്പ്
ഷേപ്പാണ് വേണ്ടെങ്കിൽ ആ ഒരു ഷേപ്പിലേക്ക് മാറ്റിയെടുക്കാം അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഓവൽ ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് അപ്പോൾ ഓവൽ ഷേപ്പിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം അങ്ങനെ ഇവിടെ ഞാൻ ഇതുപോലെ എല്ലാ കട്ട്ലേറ്റും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് അപ്പോൾ ഒരു 7 കട്ട്ലേറ്റാണ് എനിക്ക് ഈ ഒരു സൈസിലുള്ളത് കിട്ടിയിട്ടുള്ളത് അപ്പോൾ ഇതുപോലെ രണ്ട് പ്രാവശ്യം കോട്ട് ചെയ്തെടുക്കുമ്പോൾ പുറത്ത് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും നമ്മുടെ കട്ട്ലേറ്റിന് അപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ രണ്ട് പ്രാവശ്യം കോട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കട്ട്ലേറ്റ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ സ്റ്റൗ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് അപ്പോൾ കട്ട്ലേറ്റൊക്കെ ഏകദേശം മുങ്ങി വറക്കാവുന്ന ഓയിൽ തന്നെ എടുക്കണം കുറച്ച് ഓയിൽ വെച്ചിട്ട് ഉണ്ടാക്കാൻ പൊട്ടാനും ചാൻസ് കൂടുതലാണ് അപ്പോൾ അത് മുങ്ങി വറക്കാവുന്ന ഓയിൽ തന്നെ വേണം അടുത്ത് തന്നെ ഞാനൊരു പ്ലേറ്റിൽ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട് സ്റ്റെയിൻ ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ട് അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് ഫ്രീസ് ചെയ്തൊക്കെ ആയിരുന്നു ഞാൻ ചെയ്തത് ഒരു 10 മിനിറ്റ് ഞാൻ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട് കൂടുതൽ നേരമാണെന്നുണ്ടെങ്കിൽ താഴത്തെ കള്ളിയിൽ വെച്ചു കൊടുത്താൽ മതി ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് ഇതിലേക്ക് നമുക്ക് ഓരോ കട്ട്ലേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാം അതെ വലിയ ബോളായ ചെറിയ ബോളാകുമ്പോ നമുക്ക് മറിച്ചിടാം ചെറുതായാ അങ്ങനെയാണോ അമ്മ മറിച്ചിടണ ഓക്കേ മിയമ്മോട് പറഞ്ഞതായിരുന്നു അമ്മ മറിച്ചിടട്ടെ സൗണ്ട് ഉണ്ടാവുണ്ടോ നമുക്ക് അടുത്തതും കൂടി മറിച്ചിടാം ഒരു സൈഡ് ചെറുതായി ഒന്ന് ക്രിസ്പി ആയി വന്നപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഇതേപോലെ തന്നെ മറ്റേ സൈഡ് ഒന്ന് ക്രിസ്പി ആയി വരുമ്പോൾ ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കുകയാണ് ഇതുപോലെ രണ്ട് സൈഡും നമുക്കൊന്ന് ക്രിസ്പി ആവുന്ന വരെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റൊക്കെ ക്രിസ്പി ആയി വന്നിട്ടുണ്ട് രണ്ട് സൈഡും നമുക്ക് സ്റ്റെയിൻ ചെയ്തിട്ട് ടിഷ്യൂള്ള പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റിയെടുക്കാം ഇതേപോലെ തന്നെ ബാക്കിയുള്ള കട്ട്ലേറ്റ് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം അപ്പോൾ ഓയിലും നമ്മൾ ഓൾറെഡി ഇത് ഉണ്ടാക്കി വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തത് ഇപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഓയിലാണ് യൂസ് ചെയ്തത് അപ്പോൾ രണ്ട് മിക്സ് ആയ കാരണം കേട്ടോ ചെറിയൊരു പദപദ വന്നത് അങ്ങനെ നമ്മുടെ അടിപൊളി കട്ട്ലേറ്റ് ഇതവിടെ റെഡി ആയിട്ടുണ്ട് അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആട്ടോ നോൺ വെജ് കട്ട്ലേറ്റ് കഴിക്കുന്ന ഒരു ടേസ്റ്റ് തന്നെ ഉണ്ട് അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം എന്നിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കും വേണം അപ്പോൾ അടുത്ത ദിവസം പുതിയ വെറൈറ്റി റെസിപ്പി ആയിട്ട് വീണ്ടും വരാം താങ്ക്സ് ഫോർ വാച്ചിങ് ബൈ